എല്ലാവർക്കും നമസ്കാരം. ഗൾഫ് വാറ്റിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഞാൻ എല്ലാവരും എന്ത് ചെയ്യാണ് സ്വാഗതം ചെയ്യാണ്. അപ്പൊ നമ്മൾ ഗൾഫ് വാറ്റിന്റെ ഫയലിംഗ് ആണ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജി സി സി വാറ്റിന്റെ വാറ്റ് 201 ഫയലിംഗ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഗൾഫ് വാറ്റിന്റെ കുറച്ച് കാര്യങ്ങൾ ആ ഫയലിംഗുമായി ബന്ധപ്പെട്ട 201 എങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളതിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിന്ന് സെക്കൻഡ് പാർട്ടിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ എന്തിലേക്ക് പോവാണ്, ക്ലാസ്സിലേക്ക് പോവാണ്. എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പൊ ഞാൻ ബോർഡിൽ സ്ക്രീനിൽ ഞാൻ എന്ത് കാണിക്കുകയാണ്, ജസ്റ്റ് ആ വാറ്റ് 201 ഫോർമാറ്റ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ആ ഒരു ഫോർമാറ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ എന്ത് ചെയ്യാൻ പോവാണ്, ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാൻ. എല്ലാവരും ശ്രദ്ധിക്കാം, എല്ലാവരും നോക്കാം. അപ്പൊ നമുക്ക് ആ ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം ഏറ്റവും ടോപ്പിൽ എഴുതിയിട്ടുണ്ട് വാറ്റ് ഓൺ സെയിൽ ആൻഡ് ഓൾ അതർ ഔട്ട്പുട്ട്സ്. അപ്പൊ നമുക്ക് ഈ ഒരു കള്ളികളാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മുകളിൽ തന്നെ നമുക്ക് കാണാം വാറ്റ് ഓൺ സെയിൽസ് ആൻഡ് ഓൾ അതർ ഔട്ട്പുട്ട്സ്. അതായത് നമ്മുടെ സ്ഥാപനത്തിൽ നമുക്കറിയാം മന്ത്ലി ആണ് നമ്മൾ എന്ത് സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ, നമ്മുടെ വാറ്റ് 201 നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത് മന്ത്ലി ആണെങ്കിൽ, നമുക്കറിയാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ജാനുവരി മാസത്തെ സെയിൽസിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് February 28 ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് വരിക, നമ്മൾ February 28 നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, ജനുവരി മാസത്തെ നമ്മളുടെ സെയിൽസിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന്റെ ഹെഡ് എന്താണ് വന്നത്, വാറ്റ് ഓൺ സെയിൽസ് ആൻഡ് ഓൾ അതർ ഔട്ട്പുട്ട്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കാണാം, ഹെഡ് കാണാം. അപ്പൊ താഴോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം അവിടെ സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ അബുദാബി, സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ ദുബായ്, സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ ഷാർജ, സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ അജ്മാൻ, സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ റാസൽ കൈമ, സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ അൽ ക്വൈൻ, സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ ഫുജൈറ. ഇത്രയും കള്ളികൾ നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് അതിന്റെ അകത്ത് നമ്മൾക്ക് വരാം, നമ്മൾ ഫില്ല് ചെയ്യേണ്ട പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് എമിറേറ്റ്സിലാണോ വാറ്റിന്റെ രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ളത്, നമ്മുടെ സ്ഥാപനം ഏത് എമിറേറ്റ്സിലാണോ ഉള്ളത്, ആ ഒരു കോളമായിരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരാ, ഫില്ല് ചെയ്യേണ്ടി വരാം. അപ്പൊ നമ്മളിപ്പോ ദുബായിലുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ സ്റ്റാൻഡേർഡ് സപ്ലൈസ് ഇൻ ദുബായ്, അതായത് നമുക്ക് ആ ഒരു മാസം ജാനുവരി മാസം ദുബായിൽ നിന്ന് ടോട്ടൽ നെറ്റ് വാല്യൂ സപ്ലൈന്റെ എത്ര രൂപ നമുക്ക് ടോട്ടൽ സെയിൽ നടന്നു, അതിലൂടെ നമ്മൾ എത്ര ടാക്സ് നമ്മൾ കളക്ട് ചെയ്തു, അതാണ് നമ്മുടെ രണ്ടാമത്തെ കോളത്തിൽ പറയുന്നത് നെറ്റ് വാറ്റ് എമൗണ്ട്. വാറ്റ് എമൗണ്ട് എത്ര വാറ്റ് ഔട്ട്പുട്ട് വാറ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കളക്ട് ചെയ്തിട്ടുണ്ട്, എത്ര രൂപ നമുക്ക് എന്ത് നടന്നിട്ടുണ്ട്, സെയിൽസ് നടന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് ഈ സ്റ്റാൻഡേർഡ് റേറ്റ് എന്നത് നമ്മൾ എന്താന്നുള്ളത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതൊന്നുകൂടി ഡീറ്റെയിലേക്ക് നമുക്ക് പറയാം, നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിന്റെ മുന്നേ എന്താണ് നെറ്റ് വാല്യൂ എന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പൊ നമുക്ക് ഒരു രണ്ട് കോളം കാണാം, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഇൻ ദുബായ്, നമ്മളിപ്പോ ദുബായിലാണെന്ന് വിചാരിക്കാം, നമ്മുടെ സ്ഥാപനം എവിടെയാണുള്ളത്, ദുബായിലാണുള്ളത്. അപ്പൊ നമ്മൾ ഏത് കോളം ഫില്ല് ചെയ്യേണ്ടി, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഇൻ ദുബായ് എന്ന് പറഞ്ഞ കോളാണ് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്, ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നെറ്റ് വാല്യൂ, ഫസ്റ്റ് കോൾ എന്താണ്, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഇൻ ദുബായ്, അത് കഴിഞ്ഞിട്ട് നെറ്റ് വാല്യൂ കാണാം, അതേപോലെ തന്നെ വാറ്റ് എമൗണ്ടും കാണാം നമുക്ക്. അപ്പൊ നെറ്റ് വാല്യൂനകത്ത് എന്താണ് വരിക, അതെന്താണ് വരിക എന്നുള്ളത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് ബോർഡിൽ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യും, മനസ്സിലാവും എന്താണ് ഈ നെറ്റ് വാല്യൂ അതേപോലെ തന്നെ വാറ്റ് എമൗണ്ട്, ഈ രണ്ട് കോളം നമുക്ക് എങ്ങനെയാണ് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുക നോക്കാം. നമുക്ക് നിങ്ങളൊന്ന് ബോർഡിലേക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ ബോർഡിൽ രണ്ട് ബില്ല് വരയ്ക്കാൻ പോവാം. നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ ജാനുവരി മാസത്തെ ബാറ്റ് 201 ആണ് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഓക്കെ, ഏത് മാസത്താണ്, ജാനുവരി മാസത്തെ വാറ്റിന്റെ റിപ്പോർട്ടാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു എക്സാമ്പിളായിട്ട് എന്റെ സ്ഥാപനത്തിൽ ആകെ രണ്ട് സെയിലേ നടന്നിട്ടുള്ളൂ, ജനുവരി മാസം ആകെ രണ്ട് സെയിലേ നടന്നിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ രണ്ട് സെയിൽ ബില്ലൂടെ വരയ്ക്കാം. ഇത് ഫസ്റ്റ് സെയിൽ ബില്ലാണ്, ഇത് രണ്ടാമത്തെ സെയിൽസ് ബില്ലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് സെയിൽ ബില്ല്, രണ്ടാമത്തെ സെയിൽ ബില്ല്, രണ്ട് സെയിൽസ് ബില്ല് നമ്മൾ വരച്ചു. അപ്പൊ നമുക്ക് ഇവിടെ നമ്മൾ വിൽക്കുന്ന ഐറ്റം,
ഇത് നമ്മൾ ദുബായ് നമ്മുടെ സ്ഥാപനം ദുബായിൽ തന്നെയാണ്. നമ്മൾ ദുബായിലേക്ക് തന്നെയാണ് വിൽക്കുകയും ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സ്ഥാപനം ദുബായിലാണ് നമ്മൾ വിൽക്കുന്നത്. ദുബായിൽ തന്നെയാണ് നമ്മുടെ സാധനം സെയിൽ ചെയ്യുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊരു സ്റ്റോക്ക് ആയിട്ട് നമ്മൾ വിൽക്കാണ്. നമ്മൾ വിൽക്കുന്നത് 10,000 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സെയിലിൽ വരുമ്പോ ഔട്ട്പുട്ട് വാറ്റ് ആണ് വരാറുള്ളത്. അത് കാണാത്തവർക്ക് നിർബന്ധമായിട്ടും ആ ക്ലാസ് ഒക്കെ കാണാൻ എന്നിട്ട് കാണാം കേട്ടോ, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ നമുക്ക് ടോട്ടല് ഔട്ട്പുട്ട് വാറ്റ്, ഔട്ട്പുട്ട് വാറ്റ് 5% എന്ന് പറഞ്ഞാൽ 500 രൂപ വരും. അങ്ങനെ ടോട്ടല് 10,500 വരും. അപ്പൊ നമ്മള് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമ്മള് ഈ സാധനം വിറ്റ് കഴിഞ്ഞിട്ട് 500 രൂപ ടാക്സ് ആയിട്ട് വാങ്ങിച്ചു. 10,000 രൂപ അതിന്റെ വാല്യൂ ആണ്. അങ്ങനെ ടോട്ടൽ 10,500 നമ്മൾ വാങ്ങി. വേറൊരു സെയിൽ, ഇത് നമ്മൾ വിൽക്കുന്നത് 20,000 രൂപയ്ക്കാണ്. നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വിൽക്കുന്നത് 20,000 നമ്മൾ വിൽക്കുന്നത് വിചാരിക്കും. അവിടെയും ഔട്ട്പുട്ട് വാറ്റ് വന്നിട്ടുണ്ട്. ഔട്ട്പുട്ട് വാറ്റ് അങ്ങനെ ഔട്ട്പുട്ട് എഴുതിയില്ല, ഔട്ട് എന്ന് എഴുതിയിട്ടുള്ളൂ. ഒരു സ്ഥലത്തിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഔട്ട്പുട്ട് വാറ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഔട്ട്പുട്ട് വാറ്റ് വന്നിട്ടുണ്ട് 5%, അതായത് 1,000 രൂപ വരും. 21,000. ഈ രണ്ട് സെയിലാണ് നമ്മുടെ ആ ഒരു മാസം ജനുവരി മാസം നടന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വാറ്റ് നമ്മുടെ ഈ ഒരു മാസത്തെ VAT 201 നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് ഏത് കോളത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്? നിങ്ങൾ നോക്കുക, സ്ക്രീനിൽ നോക്കുക, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഇൻ ദുബായ്, അതാണ് നമ്മൾ എടുക്കേണ്ടത്. അവിടെ നെറ്റ് വാല്യൂ എന്ന് പറഞ്ഞിട്ട് കാണാം നമുക്ക്. നെറ്റ് വാല്യൂ അതായത് ഫസ്റ്റ് കോളം, ഫസ്റ്റ് കോളത്തിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് നെറ്റ് വാല്യൂ ബോർഡിലേക്ക് നോക്കുക. നെറ്റ് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരിക, 10,000 രൂപയ്ക്ക് നമ്മൾ വിറ്റ്, 20,000 രൂപയ്ക്ക് വിറ്റു. അപ്പൊ ടോട്ടൽ നമ്മൾ അവിടെ ഫില്ല് ചെയ്യേണ്ടത് എത്ര രൂപയാണ് നെറ്റ് വാല്യൂ ആയിട്ട്? നെറ്റ് സെയിൽസ്, നെറ്റ് ഔട്ട്വേർഡ് സപ്ലൈ, അതായത് നമുക്ക് എത്ര സെയിൽ നടന്നു, എത്ര സപ്ലൈ നടന്നു, നെറ്റ് സപ്ലൈ ആണ് നമ്മൾ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. എത്ര രൂപയുടെ സപ്ലൈ നടന്നു അവിടെ? 10,000, 20,000. ടോട്ടലി ആ മാസം 30,000 രൂപയാണ് നെറ്റ് വാല്യൂ ആയിട്ടുള്ള നമ്മുടെ സപ്ലൈ വന്നിട്ടുള്ളത്. അപ്പൊ ആ കോളത്തിൽ നമ്മൾ എഴുതേണ്ടത് എത്രയാണ്? 30,000 രൂപയാണ് എഴുതേണ്ടത്. അടുത്ത കോളത്തിനകത്ത്, അതായത് തൊട്ടടുത്ത കോളത്തിനകത്ത് നമുക്ക് കാണാം വാറ്റ് എമൗണ്ട്, വാറ്റ് ഡ്യൂ, വാറ്റ് എമൗണ്ടിന്റെ കോളാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം ഔട്ട്പുട്ട് വാറ്റ് ആണ്. നമുക്ക് അതേ മാസം ഈ ഒരു ജനുവരി മാസം എത്ര രൂപ ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്, ടോട്ടൽ നമ്മളുടെ ഔട്ട്പുട്ട് എത്ര വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു കോളത്തിൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്? ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം 500 രൂപ ഫസ്റ്റത്തെ സെയിലിൽ നമ്മൾ കസ്റ്റമർ എടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. 1,000 രൂപ രണ്ടാമത്തെ സെയിലിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കസ്റ്റമർ എടുത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എത്രയാ വന്നത്? 1,500 രൂപ. അതാണ് ആ ഒരു വാറ്റ് എമൗണ്ട് ആയിട്ട് നമ്മൾ അവിടെ അടുത്ത കോളത്തിൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്? ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ രണ്ടായി, നെറ്റ് വാല്യൂ എത്രയാണ്? 30,000 ആണ്. വാറ്റ് എമൗണ്ട് എത്രയാ വരുന്നത്? 1,500 രൂപയാണ് നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ അയ്യൊരു മാസത്തെ സെയിൽ എടുക്കുക, എത്ര ടോട്ടൽ സെയിൽ വന്നു നേടും. അതേപോലെ തന്നെ ടോട്ടൽ ആ മാസത്തെ ഔട്ട്പുട്ട് വാറ്റും നമ്മൾ എത്ര വന്നിട്ടുണ്ട്, നമ്മൾ എത്ര ടോട്ടൽ ഔട്ട്പുട്ട് നമ്മൾ കസ്റ്റമർ അടുത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്, ആ എമൗണ്ട് നമുക്ക് അടുത്ത കോളത്തിൽ എന്ത് ചെയ്ത് കൊടുക്കുക? ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയേ അതിന്റെ അകത്ത് വരുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് മാത്രമേ നമുക്ക് ഇവിടെ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അവിടെ എഴുതിയിട്ടുള്ളത്, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഇൻ ദുബായ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റ്. നമ്മൾ പഠിച്ചതാണ് കഴിഞ്ഞ ക്ലാസ്സില്, സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ടാക്സ് 5% ആപ്ലിക്കബിൾ ആയിട്ടുള്ള സപ്ലൈസിനെ നമുക്ക് എന്തെന്ന് പറയാം? സ്റ്റാൻഡേർഡ് റേറ്റ് സപ്ലൈ എന്ന് പറയാം. സ്റ്റാൻഡേർഡ് റേറ്റ് സപ്ലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്ര ശതമാനം വാറ്റ് വരും? 5% വാറ്റ് വരുന്ന സപ്ലൈസ് ആണ്. അപ്പം ബാക്കിയുള്ളതൊന്നും സീറോ റേറ്റഡോ എക്സംപ്റ്റഡോ ഒന്നും ഇവിടെ എഴുതാൻ പാടില്ല. ഇവിടെ എന്ത് മാത്രമേ വരുള്ളൂ? വാറ്റ് 5% ആപ്ലിക്കബിൾ ആയിട്ടുള്ള സപ്ലൈസ് മാത്രമേ എന്തെന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ, സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ്. അപ്പൊ നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കുക, അപ്പൊ നമുക്ക് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഏതൊക്കെയാണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസിനകത്ത് വരിക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊന്ന് സ്ക്രീനിൽ എന്ത് ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്ക്രീനിൽ നോക്കിയാൽ കാണാം സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസിൽ വരുന്ന പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസിൽ വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട ഞാൻ ബോർഡിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാം. ഫസ്റ്റ് വൺ, സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് സബ്ജക്ട് ടു വാറ്റ് അറ്റ് 5%. അത് നിങ്ങൾക്കറിയാം സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ടാക്സ് 5% ആയിട്ടുള്ള ഗുഡ്സോ സർവീസസോ നമ്മൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്ത് സപ്ലൈ ആണ്? സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, സപ്ലൈ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് അറ്റ് എ ഡിസ്കൗണ്ട് റേറ്റ്. നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ വിൽക്കുകയാണെങ്കിലും, അതായത് സ്റ്റാൻഡേർഡ് റേറ്റ് 5% അപ്ലിക്കബിൾ ആയിട്ടുള്ള ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിലും അതെന്താണ്? സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ്.
അടുത്തതാണ് എന്ത് ഡെപ്പോസിറ്റ്സ് റിസീവ്ഡ് നമുക്ക് ഔട്ട്സൈഡേഴ്സിൽ നിന്ന് നമ്മൾ എന്ത് സ്വീകരിക്കുകയാണ് ഡെപ്പോസിറ്റ് നമ്മൾ സ്വീകരിക്കുകയാണ് അതിലും ടാക്സ് ആപ്ലിക്കബിൾ ആണ് 5% ആപ്ലിക്കബിൾ ആണ് അതും എന്ത് സപ്ലൈ ആണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് അടുത്തത് സെയിൽസ് ത്രൂ വെൻഡിംഗ് മെഷീൻസ് വെൻഡിംഗ് മെഷീൻസ് ത്രൂ ഉള്ള സെയിൽസും എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് മനസ്സിലാക്കുക അടുത്തത് സപ്ലൈ ഓഫ് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി സപ്ലൈ ഓഫ് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വിറ്റാലും അതും എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് നെക്സ്റ്റ് ഇന്റർ കമ്പനി സെയിൽസ് എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് അടുത്തത് എന്താണ് സപ്ലൈ മെയ്ഡ് ടു സ്റ്റാഫ് നമ്മുടെ സ്റ്റാഫിന് സാധനങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും അത് എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് നെക്സ്റ്റ് ദ സെയിൽ ഓഫ് ബിസിനസ് അസറ്റ് നമ്മൾ സെയിൽ ചെയ്താലും അതും എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് അടുത്തത് സപ്ലൈ ഓഫ് ഗുഡ്സ് ലൊക്കേറ്റഡ് വിത്തിൻ ദി ഡെസിഗ്നേറ്റഡ് സോൺസ് വേർ ദ ഗുഡ്സ് ആർ കൺസ്യൂംഡ് വിത്തിൻ ദ ഡെസിഗ്നേറ്റഡ് സോൺ ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഡെസിഗ്നേറ്റഡ് സോൺ എന്താണെന്ന് പഠിക്കും അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം ഡെസിഗ്നേറ്റഡ് സോൺ നമുക്ക് പഠിക്കാം അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് എന്തായിക്കോളും നിങ്ങൾക്ക് മനസ്സിലായിക്കോളും ഓക്കെ അപ്പൊ ഈ ഒരു ഞാൻ പറഞ്ഞ എല്ലാ സപ്ലൈസും എന്ത് സപ്ലൈസ് ആണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ആണ് നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള സപ്ലൈസ് അതായത് നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി വാറ്റ് 5% ആപ്ലിക്കബിൾ ആയിട്ടുള്ള എല്ലാ സപ്ലൈസും എന്ത് സപ്ലൈ ആണ് സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈ ആണ് ഓക്കെ അപ്പൊ നമ്മള് എല്ലാ സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസും നമ്മൾ എവിടെ കാണിക്കുക അപ്പൊ നമ്മൾ ദുബായിലാണെങ്കിൽ സ്റ്റാൻഡേർഡ് റേറ്റഡ് സപ്ലൈസ് ഇൻ ദുബായ് ടോട്ടൽ നെറ്റ് വാല്യൂ കാണിക്കുക അതേപോലെ തന്നെ എത്ര ഔട്ട്പുട്ട് വാറ്റ് ആ മാസം വന്നിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുക അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക ബാക്കി പാർട്ട് നമുക്ക് അടുത്ത കുറച്ച് കള്ളികളും കൂടി നമുക്ക് എന്ത് ചെയ്യാനുണ്ട് ഫില്ല് ചെയ്യാനുണ്ട് അത് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ല ഉൾപ്പെടുത്തുന്നില്ല അപ്പൊ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അപ്പോ ഇന്ന് പഠിച്ച ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഈ ചാനലൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അതേപോലെ തന്നെ വല്ല കമന്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക ഓക്കെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം ഓക്കെ എല്ലാവർക്കും താങ്ക് യു